Hi, this is All India Institute of Medical Sciences, popularly known as AIIMS. ഏതൊരു നീറ്റ് ആസ്പിരന്റ്സിന്റെയും സ്വപ്നമാണ് എയിംസ്. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിൽ ഏറ്റവും ഗുഡ് ക്വാളിറ്റിയോടുള്ള മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതാണ് എയിംസ് നൽകുന്നത്. ഓരോ മെഡിക്കൽ വിദ്യാർത്ഥിയുടെയും ആഗ്രഹമാണ് എയിംസിൽ ഒരു അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത്. പ്രിയ വിദ്യാർത്ഥികളെ, ഈ ഒരു ലാസ്റ്റ് മൊമെന്റ്, അതായത് ഈ ഒരു 3 മന്ത് മതി നമുക്ക് എയിംസ് ക്രാക്ക് ചെയ്യാൻ. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ മുഴുവൻ എഫോർട്ടുകളും നിങ്ങൾ ഈ ഒരു ടൈമിൽ സ്പെൻഡ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 700 എബോവ് വാങ്ങി എയിംസിൽ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാൻ സാധിക്കും. നിങ്ങളുടെ പാരൻസിന്റെയും ഫാമിലിയുടെയും എല്ലാം ആഗ്രഹമാണ് നിങ്ങളൊരു മെഡിക്കൽ വിദ്യാർത്ഥി ആവുക എന്നുള്ളത്. നിങ്ങളുടെ ഈ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ ഇനിയുള്ള സമയം വളരെ വളരെ ഹാർഡ് വർക്കിംഗ് ആവുക. എല്ലാ ആക്ടിവിറ്റീസുകളും മാറ്റിവെക്കുക, സോഷ്യൽ മീഡിയാസ് മാറ്റിവെക്കുക. ഓൺലി ഫോർ കോൺസെൻട്രേഷൻ, നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. നിങ്ങൾ ഈ സമയത്ത് ആണ് എഫോർട്ട് എടുക്കേണ്ടത്. ഇതുവരെ നിങ്ങൾ എഫോർട്ട് എടുത്തവർ തന്നെയായിരിക്കാം, നിങ്ങൾ വളരെ വെരി ഗുഡ് സ്റ്റുഡൻസ് തന്നെയായിരിക്കാം. പക്ഷേ ഈ ലാസ്റ്റ് മൊമെന്റിൽ നിങ്ങളുടെ എഫോർട്ടുകൾ കൂട്ടി മാക്സിമം കൊണ്ടുവരിക. പോർഷൻസ് കവർ ചെയ്യുക, ടെസ്റ്റുകൾ നന്നായിട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ധാരാളം ചെയ്യുക. ഏറ്റവും വലിയ സ്വപ്നങ്ങൾ നിങ്ങൾ കാണുക, എയിംസിൽ അഡ്മിഷൻ കിട്ടുമെന്നുള്ള സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെയാണ് ഈ വർഷം, അതായത് നമ്മുടെ ഒരൊറ്റ എക്സാമിനേഷൻ ആണ് എയിംസ് ജിപ്മറിലേക്ക് ഈ വർഷവും ഉള്ളത്. അതായത് നീറ്റ് എക്സാമിനേഷനിലൂടെയാണ് എല്ലാ മെഡിക്കൽ കോളേജുകളിലേക്കും അഡ്മിഷൻ ലഭിക്കുന്നത്. നീറ്റ് 2021 അപ്ലിക്കേഷൻസ് ഇതുവരെ വന്നിട്ടില്ല, ഒഫീഷ്യലായിട്ട് യാതൊരു ഇൻഫോർമേഷൻസും വന്നിട്ടില്ല. നമ്മൾ വന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നീറ്റ് 2021 സംബന്ധിച്ച എല്ലാ അഡ്മിഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിലൂടെ പുറത്തു വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നമ്മളിടുന്ന ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ലൈക്കും നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർഷത്തെ നീറ്റ് 2021 എക്സാമിനിലൂടെ 19 എയിംസ് കോളേജുകളിലെ സീറ്റ് വിവരങ്ങൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഫീസ് എന്താണ്, അക്കാദമിക് ആൻഡ് അതർ ഫീസ്, എയിംസ് കോളേജുകളിൽ വാങ്ങുന്ന ഫീസ് നിരക്കുകൾ, അതുപോലെ തന്നെ എക്സ്പെക്ടഡ് കട്ട് ഓഫ്, 2021 എക്സ്പെക്ടഡ് കട്ട് ഓഫ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ, ഓരോ കാറ്റഗറിയിലും റിസർവേഷൻ എത്രയാ ഉള്ളതും കൂടി ഈ വീഡിയോയിലൂടെ പൂർത്തീകരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ നീറ്റ് 2021 എയിംസ് കോളേജസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലുള്ള സീറ്റുകളുടെ എണ്ണവുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. വളരെ പോസിറ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് പോകുക. നമ്മുടെ എഫോർട്ടുകളിൽ യാതൊരു ഡൈലൂഷൻസും വരുത്താതെ തന്നെ നിങ്ങളുടെ ഹാർഡ് വർക്കിങ്ങുകൾ അതേപോലെ തന്നെ കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ പാരൻസിനും നിങ്ങളുടെ ഫാമിലിക്കും എല്ലാം തന്നെ സന്തോഷം ഉണ്ടാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു എയിംസ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയാൽ അതൊരു വേറെ ലെവൽ തന്നെയാണ്. കുട്ടികളെ, റാങ്കിങ്ങിന്റെ ഓർഡറിലാണ് നമ്മൾ ആദ്യത്തെ 7 കോളേജുകളുടെ റാങ്കിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കാം, റാങ്കിങ്ങിൽ തന്നെ നമ്മൾക്ക് 1 കോളേജാണ് എയിംസ് ഡൽഹിയാണ്. അതിന്റെ ലൊക്കേഷൻ ഡൽഹിയിലാണ്. 125 സീറ്റുകളാണ് ഉള്ളത്. 125 സീറ്റുകളാണ് എയിംസ് ഭോപ്പാൽ. എയിംസ് ഭോപ്പാൽ മധ്യപ്രദേശിലാണ് എയിംസ് ഭോപ്പാൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. 125 സീറ്റുകളാണ് ഉള്ളത്. എയിംസ് ഭുവനേശ്വർ ഒഡീഷയിലാണ്. 125 സീറ്റ്സ് ആണ്. എയിംസ് ജോധ്പൂർ രാജസ്ഥാൻ 125. എയിംസ് പാട്ന ബീഹാറിലാണ്. 125. എയിംസ് റായ്പൂർ ഛത്തീസ്ഗർ 125 സീറ്റ്. എയിംസ് ഋഷികേശ് ഉത്തരാഖണ്ഡ് 125. എയിംസ് റായ്ബറേലി ഉത്തർപ്രദേശിലാണ്. 100 സീറ്റ്സ് ആണ് ഉള്ളത്. എയിംസ് നാഗ്പൂർ മഹാരാഷ്ട്രയിലാണ്. 125 സീറ്റ്. എയിംസ് മംഗലഗിരി ആന്ധ്രാപ്രദേശ് 125 സീറ്റ് ആണ്. എയിംസ് ഗോരഖ്പൂർ ഉത്തർപ്രദേശ് 125. എയിംസ് ചൻസാരി അസ്സാമിലാണ്. 50 സീറ്റ്സ് ആണ്. എയിംസ് ബദിന്ത പഞ്ചാബിലാണ്. 100 സീറ്റ്സ് ആണ്. എയിംസ് കല്യാണി വെസ്റ്റ് ബംഗാൾ 125 സീറ്റ്. എയിംസ് ജോഗ്ര ജാർഖണ്ഡിൽ 62. എയിംസ് തെലങ്കാന തെലങ്കാനയില് 62 സീറ്റ്സ് ആണ്. എയിംസ് ബിലാസ്പൂർ ഹിമാചൽ പ്രദേശ് 50 സീറ്റ്സ്. എയിംസ് രാജ്കോട്ട് ഗുജറാത്തിൽ 50 സീറ്റ്. എയിംസ് വിജയപൂർ ജമ്മു റീജിയനിലുള്ളതാണ്. 50 സീറ്റ്സുകളാണ്. പ്രിയ വിദ്യാർത്ഥികളെ,
പത്തൊമ്പത് എയിംസ് കോളേജുകളാണ് ഉള്ളത്. ഓരോ കോളേജുകളുടെയും സീറ്റ് വിവരങ്ങളാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വർഷം നീറ്റ് 2020 അഡ്മിഷൻ എടുത്ത സീറ്റുകളുടെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. 21 സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം, അത് മനസ്സിലാക്കുക. ഇപ്പൊ 2020 അഡ്മിഷൻ എടുത്ത സീറ്റുകളുടെ എണ്ണമാണ് നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രം 2025 വരാൻ ഇരിക്കുന്ന എയിംസ് കോളേജുകളാണത്. എയിംസ് മധുരൈ തമിഴ്നാട്ടിലേക്ക് വരുന്നു, ദർഭാംഗ ബീഹാറില്, അതുപോലെ തന്നെ കാശ്മീർ റീജിയനിലും എയിംസ് വരുന്നുണ്ട്, അതുപോലെ ഹരിയാനയിൽ എയിംസ് വരുന്നുണ്ട്, റിവാറി എന്നുള്ള എയിംസ് കോളേജുകളാണ് വരുന്നത്. ഇത് 2025 പൂർത്തീകരിക്കുന്നതായിരിക്കും. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ് കേരളത്തിൽ ഒരു എയിംസ് വരുന്നത്. പ്രപ്പോസൽ പോയിട്ടേ ഉള്ളൂ, അത് ഏത് വർഷം വരുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കേരള പോലെ തന്നെ അരുണാചൽ പ്രദേശ്, ഗോവ, കർണാടക, ത്രിപുര, മിസോറാം ഇതിലേക്കൊക്കെ തന്നെ പ്രപ്പോസൽസുകൾ ഉണ്ട്. അപ്പൊ നമുക്ക് ഭാവിയിൽ നമുക്ക് സ്വപ്നം കാണാം, നമുക്ക് ഈ നമ്മുടെ കേരളത്തിലും എയിംസ് വരുമെന്ന ഒരു സ്വപ്നം, സാക്ഷാത്കാരം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ. ഇനി നമ്മുടെ എല്ലാ കുട്ടികളുടെയും ആഗ്രഹിക്കുന്ന ഫീസ് നിരക്കാണ്. അതായത് നമ്മുടെ പാരന്റ്സിനൊക്കെ തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് എയിംസിൽ ഒരു അഡ്മിഷൻ കിട്ടിയാൽ ഫീസ് നിരക്ക് വളരെ വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് 5000 ആകെ ആവുള്ളൂ. അതായത് കോളേജ് ഫീസ് അടക്കം, കോളേജും ഹോസ്റ്റൽ ഫീസും അടക്കം 5000 റുപ്പീസ് ആണ് എയിംസിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്കൊരു മെഡിക്കൽ കോഴ്സിന് പഠിക്കണമെങ്കിൽ എയിംസ് നമ്മൾ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പൊ ഇത് നമ്മുടെ പാരന്റ്സിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് നമ്മുടെ എയിംസിലുള്ള അഡ്മിഷൻ. അപ്പൊ നമ്മൾ എല്ലാവരും ഈ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ഫീസ് സ്ട്രക്ചർ ഓഫ് എയിംസ് ഇൻ ഇന്ത്യ ആണ്, എയിംസിന്റെ ഫീസ് സ്ട്രക്ചേഴ്സ് ആണ് നമ്മൾ പറയുന്നത്. അവിടെ രജിസ്ട്രേഷൻ ഫീസ് ആയിട്ട് 25 rupees, കോഷൻ ഡെപ്പോസിറ്റ് 100, ട്യൂഷൻ ഫീ 1350, ലബോറട്ടറി ഫീ 90, സ്റ്റുഡൻസ് യൂണിയൻ ഫീ 63 ആണ്. ബാക്കി അത് ടോട്ടൽ ആണ് നമ്മൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്, 1628 ആണ് ടോട്ടൽ ഫീ വരുന്നത്. ഇനി ഹോസ്റ്റൽ ആൻഡ് അതർ ഫീസ് ആയിട്ട് 4228 rupees ഹോസ്റ്റൽ ഫീസ് ഇനത്തിൽ വരുന്നത്. ഇതിൽ 1500 rupees നമുക്ക് റീഫണ്ടബിൾ ആണ്, ഹോസ്റ്റലിലെ ഫീസിൽ തന്നെ റീഫണ്ടബിൾ ആയിട്ട് വരുന്നുണ്ട് 1500 rupees. അപ്പൊ ടോട്ടൽ ഫീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ഫീസ് ഈ രണ്ട് എമൗണ്ട്, നേരത്തെ ഫീസും ഈ എമൗണ്ടും കൂടി ആഡ് ചെയ്താൽ 5856 rupees. ഇതിൽ 1500 rupees നമുക്ക് റീഫണ്ടബിൾ ആണ്. ഓക്കെ, എല്ലാ മെഡിക്കൽ കോളേജുകളിലേക്കും നമുക്ക് ഒരൊറ്റ എക്സാം എഴുതിയാൽ മതി. അതായത് നീറ്റ് എക്സാമിനേഷൻ ആണ് നമ്മൾ എഴുതേണ്ടത്, അത് എല്ലാവരും ഓർക്കുക. അപ്പൊ നമ്മൾ എല്ലാവരും ഈ ഒരു ദൗത്യത്തിന് ഇറങ്ങി തിരിച്ചവരാണ്. എഫേർട്ടിനനുസരിച്ചാണ്, നാം എടുക്കുന്ന ഹാർഡ് വർക്കിംഗിന് അനുസരിച്ചിട്ടാണ് നമ്മുടെ മാർക്കുകൾ ലഭിക്കുന്നത്. അത് നിങ്ങളുടെ പാരന്റ്സിനും ഫാമിലിക്കും ഒക്കെ തന്നെ സപ്പോർട്ട് ആവുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ പഠനം മുമ്പോട്ട് പോകട്ടെ. അപ്പൊ നിങ്ങളുടെ പഠന രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഇനിയും കൊണ്ടുവരേണ്ടതാണ്. അതായത് ആ കറക്റ്റ് ടൈമിംഗ് പാലിച്ചുകൊണ്ട് സിസ്റ്റമാറ്റിക് ആയ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ എഫോർട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഒറ്റ ഒരു ഉദ്യമത്തിന് വേണ്ടി മാത്രം ആകട്ടെ. അതായത് നമുക്ക് 700 above ആണ് നമുക്ക് സ്കോർ ചെയ്യേണ്ട നമ്മുടെ കട്ട് ഓഫ് മാർക്ക്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്, 700 ആണ് നമ്മുടെ കട്ട് ഓഫ് മാർക്ക് വാങ്ങിക്കേണ്ടത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ്. ഇനി നമ്മുടെ കാല് മുമ്പോട്ട് വെച്ച കാല് പിമ്പോട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാരന്റ്സും നിങ്ങളുടെ ഫാമിലിയുടെ എല്ലാ സപ്പോർട്ടും, നമ്മുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. അപ്പൊ നിങ്ങൾ ഒറ്റ ഊണും ഉറക്കത്തിലും ഇത് മാത്രം നമ്മുടെ മുന്നിൽ എയിംസ് എന്ന സ്വപ്നം നിങ്ങൾ മുമ്പോട്ട് വെക്കുക. അപ്പൊ നമ്മുടെ മുമ്പിൽ സമയം ഒട്ടും തന്നെ ഇല്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും തീർന്നു പോകുന്ന ഒരു വസ്തുവാണ് സമയമാണ് തീർന്നു പോകുന്നത്. അപ്പൊ ഈ ഉള്ള സമയം എല്ലാവർക്കും ഒരേ ടൈം തന്നെയാണ്. അതിൽ ആരാണോ കൂടുതൽ എഫോർട്ടുകൾ ചെയ്യുന്നത് അവർക്കാണ് ക്രാക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ദൈവത്തിന്റെ സപ്പോർട്ടോടു കൂടി തന്നെയായിരിക്കും നമുക്ക് ഇതെല്ലാം ലഭിക്കുക. ആ പ്രാർത്ഥനയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കണം. അപ്പൊ ഇവിടെ നോക്കുക, എക്സ്പെക്ടഡ് കട്ട് ഓഫ് ആണ്, 2021 എക്സ്പെക്ടഡ് കട്ട് ഓഫ് ആണ്. അൺറിസർവ്ഡ് എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറിക്കാർക്ക് എയിംസ് ഡൽഹിയിലാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. എയിംസ് ഡൽഹിയിൽ 700+ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒ ബി സി നോൺ ക്രിമിലിയറിന് 690+ ആണ് നമുക്ക് കിട്ടേണ്ട മാർക്ക്. എസ് ടി കാറ്റഗറി 650+, എസ് സി കാറ്റഗറി 600+, ഇ ഡബ്ല്യു എസ് കാറ്റഗറി 690+ ആണ് 2021 കട്ട് ഓഫ്. ഇനി അതർ എയിംസ് കോളേജുകളിലേക്ക് നമുക്ക് അൺറിസർവ്ഡ്, അതായത് ജനറൽ കാറ്റഗറി 680+, ഒ ബി സി നോൺ ക്രിമിലിയർ 650+, എസ് ടി 600+, എസ് സി 580+, ആൻഡ് ഇ ഡബ്ല്യു എസ് 650+.
അപ്പൊ നമ്മുടെ റിസർവേഷൻ കാറ്റഗറി കൂടി നോക്കുക. റിസർവേഷൻ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജനറൽ കാറ്റഗറി 40.5% ആണ് റിസർവേഷൻ ആകെ മൊത്തം സീറ്റിന്റെ. ഒ ബി സി നോൺ ക്രിമിനലിന് 27% ഉണ്ട് വിദ്യാർത്ഥികളെ. എസ് ടി 15%, എസ് സി 7.5%, ഇ ഡബ്ല്യു എസിൽ 10% ആണ് ഉള്ളത്. ഇതാണ് കാറ്റഗറി വൈസ് ആയിട്ടുള്ള റിസർവേഷൻ. അപ്പൊ നമുക്ക് പറക്കാൻ സാധിക്കും, നമുക്ക് ചിറകുകളുണ്ട്, നമുക്ക് നന്നായിട്ട് പറക്കാൻ സാധിക്കും. ഐ ആം ബോൺ വിത്ത് പൊട്ടൻഷ്യൽ, ഐ ആം ബോൺ വിത്ത് വിങ്സ്, ഐ വിൽ ഫ്ലൈ, ഐ വിൽ ഫ്ലൈ, ഐ വിൽ ഫ്ലൈ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നീറ്റ് കീം സംബന്ധിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾ നമ്മൾ നൽകുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ലൈക്കും നമുക്കൊരു മോട്ടിവേഷൻ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.